ಭರವಸೆಯೊಂದಿಗೆ ನಂಬಿಕೆಯ ವೈವಿಧ್ಯ ವಿನ್ಯಾಸದ ಚಿನ್ನ ಬೆಳ್ಳಿಯ ಸಿದ್ಧ ಮತ್ತು ತಯಾರಿಸಿಕೊಡುವ ಆಭರಣದ ಮಳಿಗೆ ಯುನಿಕ್ ಜ್ಯುವೆಲರಿ. ಯುನಿಕ್ ಗೋಲ್ಡ್ ಆ್ಯಂಡ್ ಸಿಲ್ವರ್ ಜ್ಯುವೆಲರಿ, ಹೊಸಂಗಡಿ. ಜಮೀನ್ದಾರಿ ವ್ಯವಸ್ಥೆಯ ವಿರುದ್ಧ ಹೋರಾಟ ನಡೆಸಿ ಭೂಮಾಲೀಕರ ಗುಂಡು ತಗುಲಿ ಹುತಾತ್ಮರಾದ ಪೈವಳಿಕೆ ಕಮ್ಯುನಿಸ್ಟ್ ರೈತ ಸಂಘಟನೆಯ ಮುಖಂಡರಾದ ಸುಂದರ ಶೆಟ್ಟಿ, ಮಹಾಬಲ ಶೆಟ್ಟಿ, ಚೆನ್ನಪ್ಪ ಶೆಟ್ಟಿ ಅವರ 66ನೇ ಹುತಾತ್ಮ ದಿನಾಚರಣೆ ಮೆರವಣಿಗೆ ಹಾಗೂ ಸಾರ್ವಜನಿಕ ಸಭೆಯು ಪೈವಳಿಕೆಯಲ್ಲಿ ನಡೆಯಿತು. ಸಿಪಿಎಂ ರಾಜ್ಯ ಕಾರ್ಯಕಾರಿಣಿ ಸಮಿತಿ ಸದಸ್ಯ ಪಿಕೆ ಬಿಜು ಉದ್ಘಾಟಿಸಿದರು. ಚಂದ್ರನಾಯಕ್ ಮಣ್ಣಿಪಾಡಿ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದರು. ಸಿಪಿಐಎಂ ಜಿಲ್ಲಾ ಕಾರ್ಯಕಾರಿಣಿ ಸಮಿತಿ ಸದಸ್ಯ ಕೆಆರ್ ಜಯನಂದ, ಅಬ್ದುಲ್ ರಜಾಕ್ ಚಿಪ್ಪಾರು, ಚಂದ್ರಹಾಸ ಶೆಟ್ಟಿ ಮಾಸ್ಟರ್, ಪೈವಳಿಕೆ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಜಯಂತಿ ಕೆ, ವರ್ಕಾಡಿ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷೆ ಭಾರತಿ ಸುಳ್ಯಮೆ, ಬೇಬಿ ಶೆಟ್ಟಿ, ಅಬ್ದುಲ್ಲಾ ಕೆ, ಪುರುಷೋತ್ತಮ ಬಳ್ಳೂರ್, ವಿನಯ್ ಕುಮಾರ್, ಅಶೋಕ್ ಭಂಡಾರಿ ಮತ್ತಿತರರು ಪಾಲ್ಗೊಂಡಿದ್ದರು. ಅಬ್ದುಲ್ ಹಾರಿಸ್ ಸ್ವಾಗತಿಸಿದರು. ಬೆಳಗ್ಗೆ ಬೋಳಂಗಳ ಹುತಾತ್ಮ ಸ್ಮೃತಿ ಮಂಟಪದಲ್ಲಿ ನಡೆದ ಪುಷ್ಪಾರ್ಚನೆ ಹಾಗೂ ಸಂಸ್ಮರಣಾ ಸಭೆಯು ಸಿಪಿಎಂ ಜಿಲ್ಲಾ ಕಾರ್ಯಕಾರಿಣಿ ಸಮಿತಿ ಸದಸ್ಯ ಕೆಆರ್ ಜಯಾನಂದ ಉದ್ಘಾಟಿಸಿದರು. ಸಂಜೀವ ಶೆಟ್ಟಿ ಕಳಾಯಿ ಧ್ವಜಾರೋಹಣ ನೆರವೇರಿಸಿದರು. ಅಬ್ದುಲ್ಲಾ ಕೆ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ್ದರು. ನಾರಾಯಣ ಶೆಟ್ಟಿ, ಶ್ರೀನಿವಾಸ್ ಭಂಡಾರಿ, ಪಿಕೆ ಹುಸೈನ್ ಮಾಸ್ಟರ್, ಡಿ ಕಮಲಾಕ್ಷ ಮತ್ತಿತರರು ಮಾತನಾಡಿದರು. കടന്നു വരുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ അന്നത്തെ ബ്രിട്ടീഷുകാരെ അലോസരപ്പെടുത്തി. 1920കളിൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന താഷ്കെൻഡിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ ആശങ്ക ബ്രിട്ടീഷുകാർക്കായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലെ കടന്നു വന്നാൽ, വളർന്നു വന്നാൽ, വികസിച്ചാൽ, ജനങ്ങളുടെ പിന്തുണയാർജിച്ചാൽ ഞങ്ങൾക്ക് ഈ രാജ്യം വിട്ടു പോകേണ്ടി വരുമെന്ന് ബ്രിട്ടീഷുകാർക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം കടന്നു വരാതിരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകര്, നേതാക്കന്മാരെ നമ്മുടെ രാജ്യത്ത് പ്രവർത്തനം ആരംഭിച്ച സന്ദർഭത്തിൽ തന്നെ വിവിധ കേസുകൾ കൊടുത്തു. കാൺപൂർ കൂടാതെ, മേരട്ട് കൂടാതെ, ബോംബെ കൂടാതെ അങ്ങനെ വിവിധ കള്ളക്കേസുകൾ കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ, പ്രവർത്തകരെ ജയിലിലെത്തിയാണ്. കയ്യാമം വെച്ച് തെരുവിലൂടെ നടത്തുകയാണ്. അങ്ങനെ ഇന്ത്യയിലെ വളർന്നു വരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ചവിട്ടിയരച്ച് ഇല്ലാതാക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ബ്രിട്ടീഷുകാരെല്ലാം ചെയ്തത്. ആ ചവിട്ടിയരക്കലുകൾക്ക് വിധേയമാകാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിൽ വളർന്ന് പന്തലിച്ചാണ് ഇന്ന് രാജ്യത്ത് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം മറ്റേത് പ്രദേശത്തേക്കാൾ കൂടുതൽ സംരക്ഷിക്കാൻ ജനാധിപത്യപരമായി എല്ലാ അവകാശങ്ങളും ഉറപ്പാക്കുന്ന മനുഷ്യരായി മാറ്റാൻ ഈ 66 വർഷങ്ങളുടെ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഓർമ്മകൾ നമുക്ക് കരുത്തും ശക്തിയുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. 1958 സെപ്റ്റംബർ മാസം 1-ാം തീയതി ജന്മിമാരുടെ ഉല്ലാസങ്ങൾ അരുങ്കല ചെയ്ത ധീരന്മാരായ സംഘങ്ങൾ. രാഷ്ട്രീയ പശ്ചാത്തലമെല്ലാം ഞാൻ ദീർഘമായി പറഞ്ഞു പോകുന്നില്ല. കേരളം എങ്ങനെയാണ് ಈ ಸಾಮಾಜಿಕ ಪರಿವರ್ತನಕ್ಕೆ വളർന്നു വന്നത്. ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.